നമസ്കാരം മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ വിജയത്തിൽ അഭിനന്ദനം അറിയിക്കാൻ ISRO ടീമിനെ നേരിട്ട് കണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗളൂരുവിലെ പീനിയ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള ഇസ്രോയുടെ ടെലിമെട്രി ട്രാക്കിംഗ് ആൻഡ് കമാൻഡ് സെന്ററിലെ ശാസ്ത്രജ്ഞരെയും ഉദ്യോഗസ്ഥരെയും പ്രധാനമന്ത്രി നേരിട്ട് കണ്ട് അഭിനന്ദനം അറിയിക്കുകയായിരുന്നു ദ്വിരാഷ്ട്ര സന്ദർശനം പൂർത്തിയാക്കി ഇന്ന് രാവിലെയാണ് പ്രധാനമന്ത്രി ബംഗളൂരുവിൽ എത്തിയത് ചന്ദ്രയാൻ 3 ലാൻഡിംഗ് വലിയ സന്തോഷത്തിന്റെ നിമിഷങ്ങളായിരുന്നുവെന്നും രാജ്യത്തേക്ക് മടങ്ങിയ ഉടൻ തന്നെ ശാസ്ത്രജ്ഞരെ കാണാനും നന്ദി പറയാനും അഭിവാദ്യം ചെയ്യാനും ആഗ്രഹിച്ചിരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു ചന്ദ്രയാൻ 3ന്റെ ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തെ ശിവശക്തി എന്ന് വിളിക്കുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗളൂരുവിലെ ISRO ടെലിമെട്രി ട്രാക്കിംഗ് ആൻഡ് കമാൻഡ് നെറ്റ്വർക്ക് മിഷൻ കൺട്രോൾ കോംപ്ലക്സിൽ വെച്ച് പ്രഖ്യാപിച്ചു ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയ ദിവസമായ ഓഗസ്റ്റ് 23 ഇനി ദേശീയ ബഹിരാകാശ ദിനമായി അറിയപ്പെടുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു രാവിലെ 7:30 അദ്ദേഹം ഇസ്രോ ശാസ്ത്രജ്ഞരെ കാണുകയും അവരെ അഭിസംബോധന ചെയ്യുകയും ചെയ്തത് നിങ്ങളുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും നിങ്ങളെ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ രാജ്യത്തെ എത്തിച്ചത് ഒരു സാധാരണ ഉയരത്തിലല്ല ഇതൊരു സാധാരണ വിജയവുമല്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു ചന്ദ്രയാൻ 3ന്റെ വിജയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ പ്രധാനമന്ത്രി വികാരാധീനനായി ഇന്ത്യ ചന്ദ്രനിലാണ് ഇതുവരെ ആരും എത്താത്ത ഒരിടത്ത് നമ്മൾ എത്തി ഇതുവരെ ആരും ചെയ്യാത്തത് നമ്മൾ ചെയ്തു ഇതാണ് ഇന്നത്തെ ഇന്ത്യ ശാസ്ത്രജ്ഞരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി മോദി പറഞ്ഞു ചന്ദ്രയാൻ 3ന്റെ വിജയകരമായ ലാൻഡിംഗിൽ വനിതാ ശാസ്ത്രജ്ഞരുടെ പങ്കിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു ഇപ്പോൾ സ്ത്രീകളാണ് ഇന്ത്യയുടെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു നമ്മളെ 3ാം നിരയിൽ എണ്ണിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇന്ന് വ്യാപാരം മുതൽ സാങ്കേതിക വിദ്യ വരെ വികസിത രാജ്യങ്ങളിൽ ഇന്ത്യ 1ാം നിരയിൽ നിൽക്കുന്നു 3ാം നിരയിൽ നിന്ന് 1ാം നിരയിലേക്കുള്ള ഈ യാത്രയിൽ ഇസ്രോ പോലെയുള്ള സ്ഥാപനങ്ങൾ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ ഡെയിലി ഹണ്ട് IPTV യൂട്യൂബ് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും മന്ത്ര ടിവി മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക താങ്കൾ ഒരു സ്മാർട്ട് TV ഉപയോക്താവാണെങ്കിൽ മന്ത്ര ടിവി നേരിട്ട് ലഭ്യമാകുന്നതാണ്